ഹലോ പീപ്പിൾ, ഇന്ന് നമുക്ക് 2 ടൈപ്സ് ഓഫ് ബോർഡിംഗ് ആൻഡ് ഡീബോർഡിങ്ങിനെ കുറിച്ചുള്ള ഒരു വീഡിയോ കാണാം. ഞാനിന്ന് റാം സൈറ്റിലോട്ട് പോയപ്പം എടുത്തൊരു വീഡിയോ ആണിത്. ആസ് യു ക്യാൻ സീ, ഈ മേലെ കൂടെ വരുന്നൊരു ബ്രിഡ്ജ് കൈൻഡ് ഓഫ് കണക്ഷൻ ടു ദ എയർക്രാഫ്റ്റ് ഡോർ. എയർക്രാഫ്റ്റ് ഡോറിനകത്തോട്ടുള്ള ഒരു ബ്രിഡ്ജ് കൈൻഡ് ഓഫ് ഈ കണക്ഷന് പറയുന്ന പേരാണ് എയറോ ബ്രിഡ്ജ്. ഇതിലൂടെ നടക്കുന്ന ബോർഡിങ്ങിനെയും ഡീബോർഡിങ്ങിനെയാണ് നമ്മൾ എയറോ ബ്രിഡ്ജ് ബോർഡിംഗ് അല്ലെങ്കിൽ എയറോ ബ്രിഡ്ജ് ഡീബോർഡിംഗ് എന്ന് പറയുന്നത്. ആസ് ഓഫ് നോ ഇവിടെ ഇപ്പം എയറോ ബ്രിഡ്ജ് ബോർഡിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാസഞ്ചേഴ്സ് ബോർഡ് ചെയ്യാൻ പോവുകയാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് എന്താണ് കോച്ച് ബോർഡിംഗ് ആൻഡ് ഡീബോർഡിംഗ് എന്നുള്ളത് കാണിച്ചു തരാം. കോച്ച് ബോർഡിംഗ് വരുന്നത് ഈ കാണിച്ച പ്ലേസിൻ്റെ എക്സാക്റ്റ് ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ്. അതിലോട്ട് പോകാൻ നമുക്കൊരു വെഹിക്കിളുടെ ഹെൽപ്പ് വേണം. അപ്പം ഞാനൊരു വെഹിക്കിൾ വിളിച്ചിട്ടാണ് അതിന് അങ്ങോട്ട് പോകുന്നത്. നമുക്ക് സ്റ്റാഫിന് ട്രാവൽ ചെയ്യാൻ ഈ ഒരു മെത്തേഡ് മാത്രമേ ഉള്ളൂ. ഈ ഒരു വേ ഓഫ് ട്രാൻസ്പോർട്ടേഷനിൽ മാത്രമേ നമുക്ക് റാമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ എൻ്റെ തന്നെ എയർലൈൻസിൻ്റെ കോച്ച് ബോർഡിംഗ് കാണിച്ചു തരാം. കോച്ച് ബോർഡിംഗ് ഈസ് ബേസിക്കലി എ ബസ് കൈൻഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ ആണ്. പാസഞ്ചേഴ്സിന് ടു ആൻഡ് ഫ്രം ദ എയർക്രാഫ്റ്റ് ബസ്സിൽ ബോർഡ് ചെയ്തിട്ട് നമ്മളെ ഡ്രോപ്പ് ചെയ്യും. ഇപ്പം ബോർഡിംഗ് ആണ് നടക്കുന്നത്. കോച്ചിൽ നിന്ന് പാസഞ്ചേഴ്സ് വന്നിട്ട് എയർക്രാഫ്റ്റിലോട്ട് ബോർഡ് ചെയ്യാണ് ചെയ്യുന്നത്, ആസ് യു ക്യാൻ സി. പിന്നെ ജസ്റ്റ് ഫോർ ആൻ എക്സ്ട്രാ ഇൻഫർമേഷൻ, പാസഞ്ചേഴ്സിന് ആർക്കും തന്നെ ഈവൻ എയർലൈൻസിന് പോലും ഡിസൈഡ് ചെയ്യാൻ പറ്റില്ല കോച്ച് ബോർഡിംഗ് ആണോ എയറോ ബ്രിഡ്ജ് ബോർഡിംഗ് ആണോ നടക്കുന്നത് എന്നുള്ളത്. ഇറ്റ്സ് ടോട്ടലി ഡിപ്പെൻഡിങ് അപ്പോൺ ദ എയർപോർട്ട് ആൻഡ് ദ AOCC. അവരാണ് ഡിസൈഡ് ചെയ്യുക. അവരാണ് നമ്മൾക്ക് ഇൻസ്ട്രക്ഷൻ തരിക എന്ത് ബോർഡിംഗ് ആണ് അല്ലെങ്കിൽ എന്ത് ഡീബോർഡിംഗ് ആണ്, ഏത് വേ ഓഫ് ബോർഡിംഗ് ആണ് ഡീബോർഡിംഗ് ആണ് നടക്കുക എന്നുള്ളത്. ഇറ്റ്സ് ടോട്ടലി അപ് ടു ദം. സോ ഇന്നത്തെ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുന്നു. ബൈ ബൈ.